എന്ത് സ്ലൈം അല്ലേ? ഓക്കെ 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 ഓക്കെ. സ്ലൈം ഓക്കെ. ഓക്കെ. എന്നിട്ടിങ്ങനെ വെയിറ്റ് ചെയ്തു. ഐഡിയ. അയ്യോ തെക്ക് ചെയ്തോ. പിന്നെ അപ്പ നോക്ക്. ഹായ്. ഇതില് ബാസ്കറ്റിൽ ഇടണം. ഓക്കെ. പിന്നെ ഇതച്ഛന് കുറച്ച് ഐസ്ക്രീം വീണാണ് വീട്ടിൽ. കണ്ട ഐസ്ക്രീമായ ഇതാക്കാന് മടക്കി ഇതിൽ എണ്ണയാക്കി ഇങ്ങനാക്കി ഇങ്ങനാക്കി ഇതിലിട്ട് hati dinku ഓക്കെ. പക്ഷെ സാൻഡ് ഇട്ടിട്ടില്ലല്ലോ, അതൊരു പ്രശ്നമാണ്. അത് സാൻഡ് ഇടുമ്പോൾ സ്റ്റിക്ക് ചെയ്യാം. കുറെ ട്രേസ് വെക്കും. വെച്ചു. സൂത്രണ്ട്. എന്തുണ്ടാക്കണേ? സാൻഡ്. അത് ഹായ്. ഓക്കെ. അതിലിടും. Beautiful. Okay. All right then.
കൊച്ചി അടുത്തിട്ടായിക്കോട്ടെ. ഓൾ റൈറ്റ്. വെൽ ഡൺ. ഇനി അടുത്തത് എന്താ? ട്രീ വെക്ക്.